ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കിടു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ ടി വി ഉണ്ട്, പിന്നെ അതുപോലെ ടി വിക്ക് റിമോട്ട് ഉണ്ട്. ഇതുപോലുള്ള റിമോട്ടൊക്കെ നമ്മുടെ കുട്ടികളൊക്കെ ആണെങ്കിൽ താഴെയിട്ട് ഇതുപോലെ പൊട്ടിക്കും. പിന്നെ നമ്മളിതൊക്കെ സൂപ്പർ ഗ്ലൂ ഒക്കെ വെച്ച് ഒട്ടിച്ചാലും വീണ്ടും താഴെ വീഴുമ്പോൾ ആ ഒരു ഒട്ടിച്ച പീസ് വീണ്ടും ഇളകിപ്പോവും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് താഴെ വീണാലും പൊട്ടാത്ത രീതിയിൽ നമുക്ക് എങ്ങനെ ഈ റിമോട്ട് ഒട്ടിച്ചെടുക്കാം എന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മളൊരു റിമോട്ട് താഴെ വീണ് പൊട്ടിയാൽ ഉടനെ നമ്മൾ പോയിട്ട് പുതിയ റിമോട്ട് മേടിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അത് തന്നെ നമുക്കിപ്പോൾ ടി വിയുടെ ഒറിജിനൽ റിമോട്ട് തന്നെ താഴെ വീണ് പൊട്ടിയാൽ നമുക്കിതുപോലെ നല്ല അടിപൊളിയായിട്ട് ഒട്ടിച്ച് ഇതിപ്പോൾ പൊട്ടിയതാണ്. ഇതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ഒപ്പം ഞങ്ങളുടെ കിടു മീഡിയ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലിട്ട് പോകാം. ഇപ്പോൾ ഇവിടെ ഒരു പൊട്ടിപ്പോയ റിമോട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആ കേസൊക്കെ ഒന്ന് അഴിച്ചിട്ട് അതിനുള്ളിൽ ആ ബോർഡ് മാത്രം നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ നമുക്കിവിടെ കാണാം, ഞാനിവിടെ ബോർഡ് അഴിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ബോർഡ് മാത്രം മാറ്റി വെച്ചിട്ട് നമുക്ക് ആ ഒരു പൊട്ടിയ രണ്ട് പീസ് ഇതാ കണ്ടോ, ഈ പൊട്ടിയ രണ്ട് പീസാണ് നമ്മൾ നല്ലപോലെ ഒട്ടിച്ചെടുക്കുന്നത്. ഇവിടെ നമുക്ക് ഒട്ടിക്കാനായിട്ട് ആദ്യം വേണ്ട ഇതുപോലെ ചിരട്ടയാണ്. ഈ ചിരട്ട ഇങ്ങനെ സാൻഡ് പേപ്പറിൽ ഉരച്ചിട്ട് നമുക്ക് അതിൽ നിന്നൊരു പൗഡർ കിട്ടും. അപ്പോൾ ആ പൗഡർ കൊണ്ടാണ് നമ്മൾ ഈ റിമോട്ട് ഒട്ടിക്കാൻ പോകുന്നത്. ഇവിടെ നമ്മൾ ചിരട്ട ഉരച്ചെടുത്ത ആ ഒരു പൗഡർ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റിമോട്ടാണ് ഒട്ടിച്ചെടുക്കാനുള്ളത്. കണ്ടില്ലേ, രണ്ട് പീസായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ഒട്ടിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒട്ടിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് തടിയൊക്കെ ഒട്ടിക്കാൻ എടുക്കുന്ന വുഡ് ഫില്ലാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു പൊട്ടിയ ഗ്യാപ്പിലോട്ട് നമുക്ക് ഈ ഒരു വുഡ് ഫില്ല് തേച്ചൊട്ടിച്ചെടുക്കാം. ഇവിടെ നമുക്ക് വുഡ് ഫില്ല് തേച്ചതിൻ്റെ തൊട്ട് മുകളിൽ തന്നെ അപ്പം തന്നെ നമുക്ക് ആ ഒരു ചിരട്ടയുടെ പൗഡർ അതിന് മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. കറക്റ്റ് ആ വുഡ് ഫില്ല് എങ്ങോട്ടൊക്കെയാണ് നമ്മൾ ഒട്ടിച്ച് പോയത് അതിന് മുകളിലായിട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് ആ ഒരു ചിരട്ടയുടെ പൗഡർ ഇട്ടതിന് മുകളിലും നമുക്കിതുപോലെ വുഡ് ഫില്ല് കൊണ്ട് ഒട്ടിച്ചെടുക്കണം. ഇനി നമുക്ക് ഉള്ളിൽ ഒട്ടിച്ചെടുത്ത് അതേപോലെ തന്നെ നമുക്കിതിൻ്റെ തൊട്ട് മുകളിലായിട്ടും ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം വുഡ് ഫില്ല് തേക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അതിന് തൊട്ട് മുകളിലായിട്ട് നമുക്ക് ആ ഒരു ചിരട്ട ഉരച്ചെടുത്ത ആ ഒരു പൗഡർ കൂടെ തേച്ച് കൊടുക്കാം. ഇവിടെ നമ്മളൊരു ബ്ലേഡ് കൊണ്ടാണ് ആ ഒരു പൊട്ടിയ ആ ഒരു ഏരിയയിലോട്ട് നമ്മൾ ആ ഒരു പൗഡർ കറക്റ്റായിട്ട് വെക്കുന്നത്. കാണാമല്ലോ നിങ്ങൾക്ക് വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ബ്ലേഡോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. എന്നിട്ട് അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമുക്ക് ആ ഒരു വുഡ് ഫില്ല് വീണ്ടും നമ്മൾ ഉള്ളിൽ ഒട്ടിച്ച പോലെ അതേ സെയിം രീതിയിൽ നമുക്കിതിൻ്റെ പുറമെ ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഒരു അരവെടുത്തിട്ട് നമുക്ക് നൈസായിട്ടുള്ള അരം തന്നെ വേണം. എന്നിട്ട് ഇതുപോലെ ഉരച്ച്, അരവില്ലെങ്കിൽ നൈസായിട്ടുള്ള നമ്മുടെ ഒരു സാൻഡ് പേപ്പർ ആയാലും മതി. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ നൈസായിട്ട് കറക്റ്റ് ലെവലിൽ നമുക്ക് ഉരച്ചെടുക്കാം.
ഇനി ഇതുപോലെ നൈസായിട്ടുള്ള സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഉരച്ചെടുക്കാം. എന്തിനാണ് ഇതിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ മുമ്പ് ഒട്ടിച്ചപ്പോൾ തടം പോലെ കിടന്നില്ല, തടം പോലെ കിടന്നെല്ലാം ഒന്ന് ലെവലാക്കി എടുക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമുക്കിവിടെ കാണാം നമ്മളിവിടെ അടിപൊളിയായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തുണി ഉപയോഗിച്ചിട്ട് നമുക്ക് ആ പൊടിയൊക്കെ തട്ടിക്കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ കാണാം നമ്മൾ ഒട്ടിച്ച ആ ഒരു റിമോട്ട്. ഇപ്പം നമുക്ക് ഇതുപോലെ നമ്മൾ സൂപ്പർ ഗ്ലൂ ഒക്കെ ഉപയോഗിച്ച് ഒട്ടിച്ചാൽ നമ്മൾ വീണ്ടും താഴെ ഇടുമ്പോൾ ആ ഒരു പീസ് വീണ്ടും ഇളകിപ്പോവും. ഇതാകുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് കണ്ടോ, ഉള്ളിലാരും നോക്കാനൊന്നും പോകത്തില്ല, ഉള്ളിലെ അങ്ങനെ ഇരിക്കട്ടെ, നമ്മൾ പുറമേ ഏതാണെന്ന് നോക്കണ്ടേ. അപ്പോൾ നിങ്ങളിങ്ങനെ നിങ്ങളുടെ വീട്ടിലെ ടി വിയുടെ ഒക്കെ ഒറിജിനൽ റിമോട്ട് പൊട്ടിപ്പോയാൽ ഇതുപോലെ ഒട്ടിച്ചെടുക്കണം, നല്ല സ്ട്രോങ് ആയിരിക്കും സംഭവം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കല്ല്, നമ്മൾ വീണ്ടും യൂട്യൂബിലൊക്കെ വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ അപ്പം വീഡിയോ ലഭിക്കാനായിട്ട് നമ്മുടെ ബെല്ല് ബട്ടൺ അടിച്ചൊന്ന് പൊട്ടിച്ചേക്കണം. അത് കഴിഞ്ഞിട്ട് ഇനി ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ട, നിങ്ങൾക്ക് എന്ത് വീഡിയോസാണോ നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു കമൻറ്റ് നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അടുത്ത വീഡിയോ അങ്ങനെ ചെയ്യാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിന് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം കണ്ണൻ ആലപ്പുഴ.